വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരവായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിയോഗത്തെ സംബന്ധിച്ച് ഏതാനും വാക്കുകൾ പറയാൻ വേണ്ടിയാണ്. എൻ്റെയും നിങ്ങളുടെയും നേതാവായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 63ാമത്തെ വയസ്സിലാണ് നമ്മൾ നിന്ന് വിട പറയുന്നത്. ആ സംഭവങ്ങളുമായി ജീവിതത്തിന് തിരശ്ശീല വീഴുമ്പോൾ പ്രവാചക പരമ്പര അവസാനിച്ചു. ഹിജ്റ 11 സഫർ മാസം അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗബാധയായി. ആ രോഗം 13 ദിവസം വരെ നിലനിന്നു. രോഗം കഠിനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയുടെ വീട്ടിൽ താമസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പള്ളിയിൽ പോയി നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പകരനായി നിയമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാത്ത ഒരു ജമാഅത്ത് നിസ്കാരം സ്വഹാബികൾ ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു ദിവസം സഹാബാക്കളുടെ സങ്കടം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരുടെ ചുമലിൽ കൈവച്ച് പള്ളിയിൽ വന്നു. അവസാനത്തെ പ്രഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഞാൻ ആതിഥേയനായി മുമ്പേ പോകുന്നു. ഇത്ര വരികൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.